الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا ومولانا محمد. اللهم اوصل وبلغ ثواب ما قرأناه وما صليناه وما سلمناه بعد القبول منا إلى حضرة نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم، وإلى حضرات أجدادنا كلهم رضوان الله تعالى عن كل واحد منهم أجمعين، خاصة إلى حضرة سيد الشيخ جمال الليل قدس الله تعالى سره اللذيذ، وإلى حضرة أمنا الشريف وأبينا المرحوم نور الله مركدهما. اللهم علي درجاتهم في الجنة، اللهم بحقوقهم وبفضلهم وبكراماتهم أفض علينا وعلى والدينا وعلى أساتذتنا وعلى من معنا وعلى من نوصانا بالدعاء وعلى من له رأفة وشفقة وقرابة منا من فيولاتهم يا مفيض الفيولات. اللهم إنك تعلم ذنوبنا وذنوبهم فاغفرها، وتعلم عيوبنا وعيوبهم فاسترها، وتعلم أمراضنا وأمراض مرضانا شفاء تاما لا يغادر سقما ولا علما. اللهم اشف أمراضنا وأمراضهم الظاهرية والباطنية والروحانية والجسمانية والجنية والسهرية والدموية والبلغمية وأمراض المخوفة شفاء تاما لا يغادر سقما ولا علما. اللهم ارفع عنا الغلاء والبلاء والوباء والفحشاء والمنكر والجدب والقحط والسيوف المختلفة والشدائد والمحن والفتن، ما ظهر منها وما بطن، من بلدنا هذا خاصة ومن بلدان جميع المسلمين مع القرآن، ما إنك على كل شيء قدير. آتنا ما هو خير لنا واصرف عنا ما هو شر علينا، يسر لنا الانتظام في جميع أمورنا الدينية والدنيوية، إنك على كل شيء
قدير اللهم بارك لنا في كل أمورنا وبارك لنا فيما نحن فيه وفيما توجهناه وفي أمرنا هذا كما باركت لعبادك الصالحين اللهم جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل اللهم فينا ولا معنا شقيا ولا مطرودا ولا محروما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين صلى الله تعالى سبحان ربك رب العزة عما يصفون الحمد لله رب العالمين. Assalamu alaikum wa rahmatullahi wa barakatuh. Vesanamal veelichidum ya Sayyidi. Vedagalellam theerkum ya Khairan Nabi. Vesanamal veelichidum ya Sayyidi. வேதங்களெல்லாம் தீர்க்கும் யாஹே ரன்னபே விகலமாடி ஜீவிதம் யா செய்தி விகலமாடி ஜீவிதம் யா செய்தி வழிபிழங்கும் நேரமில் குதபியதே பிழக்கும் நேரமில் குதபியதீசனமால் வீழிச்சிடும் யா செய்தி எதகளெல்லாம் தீர்க்கும் யாஹைரல்லபே எதகளெல்லாம் தீர்க்கும் யாஹைரல்லபே மகில் முங்கி குளிச்சோ ஞானுஞா நன்மதன் சங்கேதமே கேளுஞா திம்மகில் முங்கி குளிச்சோ ஞானுஞா நன்மதன் சங்கேதமே கே கண்ணடையும் மும்பரோலா கண்டிடா கண்ணடையும் மும்பரோலா கண்டிடா கண்குளிர் கண்மோகமுள்ளோ ஞானுஞான் கண்குளிர் கண்மோகமுள்ளோ சனமால் வீழிச்சிடும் யா செய்தி வேதங்களெல்லாம் தீர்க்கும் யாஹைரன்னபே வேதங்களெல்லாம் தீர்க்கும் யாஹைரன்னபே மஹ்ஷர இல்லன்னொரிக்கல் ஞான் வரும் பேடியால் ஷஃபாஅத்தினாய் கேணிடோ பாபியே காடல்லிடல்லே ரக்ஷகா பாபியே காடல்லிடல்லே ரக்ஷகா தடையுகில்லாரோடெனிக்கல் ஞான் வரோ தாமால் வாலம் மடிட வந்திடோ
tattume ya seediyan nilkara tadayogil vipalamani jeevida tattiyal vipalamani Vyasanamal Veelichidum Ya Seidhi Medagalallam Thirkum Ya Hayran Nabi Medagalallam Thirkum Ya Hayran Nabi Vigalamani Jeevidam Ya Seidhi Vali pirakkum neramil khud biyadi Vali pirakkum neramil khud biyadi Vasanamal veelichidum ya seidhi Edagal ellam theerkum ya khairan nabi Vedagalallam Thirkum Ya Khairan Nabi Bismillahir Rahmanir Rahim الحمد لله رب العالمين الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين نمدي بيدي دعاء كنت بالقادر جيدا بهمان پتا سيد امبيچكو يا جمال الليل تنگل کاتو بك اد بولتن نمدي پريواني നല്ല രീതിയിൽ നമ്മൾക്ക് പാട്ട് പാടി തരുന്ന നജ്മുദ്ദീൻ തങ്ങൾ കാട്ടുകുക്ക് ഈ പരിപാടി വീക്ഷിക്കുന്ന നല്ലവരെ നല്ലവരായ മുഅ്മിനുകളെ മുഅ്മിനാത്തുകളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു ബഹുമാനപ്പെട്ട ബദരീങ്ങളുടെ ചരിത്രമാണ് ഞങ്ങൾ പറയുന്നത് ബദരീങ്ങളുടെ ഹഖ് ജാഹ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ എല്ലാ ചെറുതു വലുതുമായ ഉദ്ദേശങ്ങളെ ഹാസിലാക്കി തരുമാറാകട്ടെ എല്ലാ രോഗങ്ങളും തൊട്ട് അല്ലാഹു തആല ഞങ്ങളെ കാക്കുകയും വന്ന രോഗത്തിന് അല്ലാഹു തആല ശിഫ നൽകുകയും മാറാകട്ടെ ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ ഞങ്ങൾ ഇന്നാലെ കഥ പറഞ്ഞു നിർത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നരായ സ്വഹാബത്തുൽ കിറാം അബൂ ജാഹിലും അബൂ ജാഇല ആയിരത്തോളം വരുന്ന കിങ്കരന്മാരോട് ബദറിൽ വെച്ചിട്ട് ഏറ്റുമുട്ടാൻ വേണ്ടി യുദ്ധത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട നബിയും സ്വഹാബത്ത് 305 ആൾക്കാരി ഇന്നാലെ ഒരുങ്ങി എന്നിട്ട് മുത്തു ഹബീബ് തങ്ങളും സ്വഹാബത്ത് ഇന്നാലെ നടന്ന് ബദറിന്റെ അടുത്ത നാടായ ദുബായ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സ്വഹാബത്തിൽപ്പെട്ട മൂന്ന് ആൾക്കാർ ഇന്നാലെ അബൂ ജാഹിലിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് പടുവന്മാരെ പിടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് കൊണ്ടുവരികയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പടുവന്മാരോട് ചോദിച്ചു അബൂ ജാഹിലിന്റെ കൂട്ടത്തിലെ ആളുകൾ എത്രയുണ്ട് എന്നും അവർ അറിയൂല എന്ന് പറഞ്ഞപ്പോ അതിന്റെ എണ്ണം റസൂലുള്ളാഹി തന്നെ പറയുകയാണ് 1000 ഇല്ല 950 അതായത് 950 ആൾക്കാർ അബൂ ജാഹിലിന്റെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് കണക്കെടുക്കുകയും എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ ആ ബടുവന്മാരോട് ചോദിക്കുകയാണല്ല ബടുവന്മാരെ നിങ്ങൾക്ക് പോകാം അതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ഈ അബൂ ജാഹിലിന്റെ കൂട്ടത്തിൽ എത്ര നേതാക്കന്മാരുണ്ട് എന്ന് ചോദിച്ചപ്പോഴേക്കാണ് ിഹരാജായുള്ളോറിൽ അഹ്വാഫറ്റ് സുജൈകളെ മുണ്ട് കൊതിടൂവി ഇഹ്റാജായുള്ളോ
അഖ്വാഫാത്തെ ശുജൈകളേതെല്ലാമുണ്ട് കൊതിടോവിണ്ട താമം കൊടന്നോ വൈ കൊണ്ടോ വൈ ഇബ്രാനാം ജാബേറോ അബ്ലോ സൈറോ ഇതു പഠിക്കേ മക്കാരായുള്ള നാമക്കാരാമിണ്ടൊന്ന് പേയുള്ള പിണ്ടീഹാമിന്ന് ഇഖ്റാജായുള്ളോര് അഖ്വാഫാത്തെ ശുജൈകളേതെല്ലാമുണ്ടക്ക് ഓതിടോവിണ്ടഞ്ച താമം കൊണ്ടോ മൈറോവെ കിബ്രനാം ജാബീറും അബ്ലോ സൈറും ഇതു പഠിക്കേ മക്കാരായുള്ള നാമക്കാര ഉണ്ടവാരും ചെണ്ടാനീരന്തോരായി ഉങ്കളേ ഹാളേറും ഇങ്ങേ പോ യമൊഴിയൊക്കെയോ പൊയ്യല്ല കഥമേ ആളൊന്ന് വീതാമോ തോളമാരോ ക്ഷണമിലയത്താന വീട് നടത്തമാന അമ്രീര അമ്രീര വീണ്ടപ്പോൾ കമർ കീറി ചേർത്തോരോ അരികോരോ ദൂപതേ പുരിയും വീട്ട് മുതിരവയാനെ ബാദ് രണ്ട് താരത്തെ തീണ്ടുന്ന വീയുള്ള പിണ്ട് തീകാമിന്ന് ഇഖ്റാജായുള്ളോര് അഖ്വാഫാത്തെ ശുജൈകളേതെല്ലാമുണ്ടക്ക് ഓതിടോവിണ്ടഞ്ച താമം കൊണ്ടോ വൈറോവെ ഇബ്രാനാം ജാബീറും അബ്ലോ സൈറും ഇതു പഠിക്കേ മക്കാരായുള്ള ബടുവന്മാരോട് ചോദിച്ചു, അല്ല മക്കളെ, അബൂജാഹിലിന്റെ കൂട്ടത്തിൽ ആരെല്ലാം നേതാക്കന്മാരുണ്ട്? നിങ്ങളെ ആയിരത്തോളം ആളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ആരെല്ലാം ഉണ്ട് എന്ന് ചോദിച്ചപ്പോ സമയത്തിലേക്കാണ് ആ രണ്ട് ബടുവന്മാർ അങ്ങോട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, കെണ്ടൻ ജഹൽ താമുൻ ഇങ്ങനെയുള്ള പല ആൾക്കാരുമുണ്ട് നബിയെ. കെണ്ടനായ അബുജാഹിലുണ്ട്, കെണ്ടൻ കുണ്ടനായ ഉമൈറുണ്ട്, ആ കിബിറായ ജാബിറുണ്ട്, അതുപോലെ തന്നെ അബുൽ ഉസൈറുണ്ട്. ഇതുപടി ഇങ്ങനെയുള്ള കേമക്കാരായ നാമക്കാർ മക്കയിൽ വലിയ വലിയ കേളി കേട്ട് പേര് പറ്റ നേതാക്കളുണ്ട്, യുദ്ധശാലികളുണ്ട് നബിയെ എന്ന് ആ ബടുവന്മാർ പറഞ്ഞിട്ട് പറയുകയാണ്. അണ്ടവരെല്ലാരും ചണ്ടനീനന്തോരായി ഉങ്കളീൽ ഇങ്ങേയിപ്പോൾ ങ്ങളോട് ആ രണ്ട് ബടുവന്മാർ അതൊക്കെ പറഞ്ഞ് എന്നിട്ട് അവർ അങ്ങോട്ട് തിരിച്ചു പോയ സമയത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ഏതായാലും അബൂജാഹില ആൾക്കാർ വളരെ അധികം യുദ്ധത്തിന്റെ ആയുധത്തോടുകൂടെ എല്ലാ ഒരുക്കത്തോടുകൂടെ ഈ വന്ന വരത്തിൽ നമ്മളെ അവസാനിപ്പിക്കണമെന്നുള്ള നീയത്തോടുകൂടെ അടുത്ത് ബദറിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. ആയതുകൊണ്ട്
നിങ്ങൾ ആരും വേജാറാകരുത്, നിങ്ങൾ ആരും പേടിക്കരുത്, നിങ്ങൾ ആരും തളരരുത്. അള്ളാഹു നമ്മോടുകൂടെയുണ്ട്, വിജയം നമ്മൾക്കാണ്. ആയതുകൊണ്ട് ഒന്നരായ ബദരിങ്ങളോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഞങ്ങൾ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴേക്കാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒന്നരായ സ്വഹാബത്തുൽ കിറാമത അമറീറീട്ടേപ്പോൾ കമർ തീറീ ചേർത്തോരോ ഹരികോരോന്തോ പത ഒരിയും വേട്ട് കുതിരവയാനെ ബാദ് രണ്ടെ താരത്തെ ീനോ അരിവക്കേളി ഇവരല്ലീഷ സമയമെളത്തനത്തെ ആടിത്തർഹൈമാരേ വേള്ള കമറി കേറി ചേർത്തോരോ ഹരികോരോ പത പുരിയും വീട് കുതിരവയാനെ ബാദ് രണ്ടെ താനത്തെ തീ അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളും വന്നരായ സ്വഹാബത്തുൽ കിറാം അങ്ങനെ അദുബ എന്ന് പറയുന്ന മറുഭൂമിയും വിട്ട് അവരതാ നേരെ ഇങ്ങനെ മുന്നോട്ട് നടന്ന് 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 അവർ എത്തപ്പെടുകയാണ് അമർ ഫലൽ പെറ്റ റമളാൻ 17 അരിമക്കിളം വെള്ളി ഇറവിൽ ഇശ സമയമിൽ അത്താനത്ത് എത്തി അടിത്തറ ഹൈമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളും സ്വഹാബത്തും പരിശുദ്ധമാകപ്പെട്ട റമളാൻ മാസത്തിന്റെ അതൊരു വെള്ളിയാഴ്ച ആയിരുന്നു അന്ന് 17 ആ വെള്ളിയാഴ്ചയുടെ 17 ഇഷയുടെ സമയത്ത് ഇഷ നിസ്കാരത്തിന്റെ സമയത്തിൽ നബിയും സ്വഹാബത്ത് ബദറിലേക്കെത്തുകയാണ് എന്റെ പ്രിയ നിറഞ്ഞ സുഹൃത്തുക്കളെ ബദറിൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ അബൂജാഹിലും കൂട്ടുകാർ അക്കൽകുൽ എന്ന് പറയുന്ന കുന്നിന്റെ താഴ്വരയിൽ ഖൈമ കെട്ടി എല്ലാത്തിനും റെഡിയായിട്ട് കള്ളും കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് നബിയും സ്വഹാബത്ത് ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തും എന്നുള്ള ചിന്ത അബൂജാഹിലിക്ക് ഉണ്ടായിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളും ഒന്നരായ സ്വഹാബത്തുൽ കിറാം ബദറിന്റെ മറ്റൊരു ഭാഗത്തിലേക്ക് എത്തിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ തക്ബീറിന്റെ ശബ്ദം കേൾക്കുമ്പോഴാണ് പെട്ടെന്ന് അബൂജാഹിലിന്റെ കൂട്ടുകാർ അതാ അതാ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഈ അല്ലാഹു അക്ബർ എന്ന് പണ്ട് മക്കയിൽ വെച്ചിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ വിളിച്ചു പറഞ്ഞപ്പോ പേടിച്ചോടിയവരാണ് ഇവർ ഇവർക്കറിയാം മുസ്ലിമിങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നാൽ മുഹമ്മദിന്റെ ആൾക്കാർ പിന്നവർ പിന്നോട്ടില്ല ഒന്നെങ്കിലും അവർക്കുള്ള തല അതല്ലെങ്കിൽ നമ്മുടെ തല ഇതല്ലാതെ അവർ പോകുന്നവരല്ല മുഹമ്മദ് മുഹമ്മദ് നബിന്റെ ആൾക്കാർ എത്തപ്പെട്ടു ബദരിങ്ങൾ എത്തപ്പെട്ടു അബൂജാഹിലിന്റെ ആൾക്കാർ ഞെട്ടിപ്പോകുകയാ അബൂജാഹിൽ ചാടിയെടുന്നിട്ട് കണ്ടടോ കൂട്ടുകാരെ കണ്ടോ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുഹമ്മദും മുഹമ്മദിന്റെ ആൾക്കാർ ഇങ്ങോട്ടെത്തി ആയതുകൊണ്ട് ഇതാ പണ്ട് മക്കയിൽ ഒരു കൊല്ലം മുമ്പ് മക്കത്ത് ഇവരെ പിടിച്ച് കൊല്ലാന് വേണ്ടി നോക്കുമ്പോ രാത്രി രാത്രി നാടും വിട്ടിട്ട് ഓടിപോയവരാ ഇപ്പൊ വലിയ അള്ളാഹിന്റെ പേരും പറഞ്ഞിട്ട് നമ്മുടെ മുന്നിലേക്ക് ഭീമ്പിളക്കി വരുന്നത് എന്ന് പറഞ്ഞിട്ട് അബൂജാഹിൽ ഇങ്ങനെ അട്ടഹാസിക്കുന്ന സമയത്തിലേക്കാണ് നബി തങ്ങളോട് കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെയുള്ള മദീനക്കാരായ സ്വഹാബത്തിന്റെ മനസ്സിൽ ചെറിയ ഒരു പേടി വന്ന് കാരണം ഈ മദീനക്കാർക്ക് ഈ അബൂജാഹിലിനെ പറയുന്നത് കേട്ടതല്ലാതെ ഇവന്റെ ഭയങ്കരമാകപ്പെട്ടതായ പോരാട്ടവും അവന്റെ ഹിക്മത്തും അവന്റെ ഐഡിയയും ഒക്കെ പറയുന്നത് കേട്ടതല്ലാതെ അബൂജാഹിലിന്റെ മുന്നിൽ ശരിക്കും അവർ കണ്ടത് ഇപ്പോഴേക്കാണ് അത് മാത്രമല്ല മദീനക്കാർക്ക് അബൂജാഹിലിന്റെ ആ ഭയങ്കരമാകപ്പെട്ട ശക്തിയൊക്കെ അറിയാം ഈ കള്ളുകുടിയന്മാരായ മക്കാരെ കണ്ടപ്പോ മദീനത്തിന്റെ സ്വഹാബത്തിന്റെ മനസ്സിൽ ചെറിയ ഒരു പേടി വന്നപ്പോ റസൂലുള്ളാഹ് മനസ്സിലായി മുത്തലബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു സ്വഹാബത്തെ ആർക്കെങ്കിലും പേടിയുണ്ടോ
ബേജാറുണ്ടോ? ഇതാ ഇങ്ങോട്ട് നോക്ക്, എന്റെ കയ്യിലേക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ടല്ലാന്റെ റസൂല് ആരമുത്തൊളിവോതി സത്യം ആകെ മുറ്ററിവോൻ പെരിയവനാന ഇത്തലമാം കുഫിർകളെ ഹാനി മൃത്യുമേ. ോതി സത്യമാകയൊറ്റവനാൻ അറിവ അറിയവൻ ആനയി തലവാൻ കുഫിർകളെ ആനി വീഴ്ത്തിയുമേ. ആനതിൽ തീരാരെ വീഴ്ച പിടയാനതലയിലതിലേ സഹബറന്തങ്ക് ക്ഷണയാമേ തടികൾ താളോരൊന്തിടുവാനൗമേ. ആരമുത്തളിയോതി സത്യമാകെ ഉറ്ററിവാൻ പെരിയവനാണ് ഈ തലമാ കുഫിർകളെ ആനവീഴ്ത്തിയുമേ. പാരമുത്തിനാവിൽ പറ്റി ജനാപതക്കൊളിയെ ചിലർകളിൽ പറ്റ നിർത്തിരയാൽ ഉണരവേ നീർക്കുളിപ്പതിനാ. തങ്ങൾ ബദറിലേക്കെത്തി എന്നിട്ട് തന്നെ ഷറഫാകപ്പെട്ട കയ്യനിങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു സ്വഹാബ അതാ അവിടെ ഉത്തുബത്ത് ചത്ത് വീഴും, നിങ്ങൾക്കുള്ള കൊത്തുകൊണ്ട് ഉത്തുബത്ത് അവിടെ വീണ് ചത്തുപോകും. അതാ അവിടെ ഷൈബത്ത് വീഴും, അവിടെ വലീദ് വീഴും. ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ മുമ്പ് തന്നെ പറയുകയാ. മനസ്സിലാക്കണം, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഷറഫാകപ്പെട്ട കൈ ഇങ്ങനെ കാട്ടിട്ട് പറയാ, അവൻ അവിടെ ചത്ത് വീഴും, അവൻ ഇവിടെ വീഴും. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു റസൂലുള്ള പറഞ്ഞു അബൂ ജാഹിൽ അവിടെ വീഴും. ഈ റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ പറയുമ്പോ നബി തങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഒരു സ്വഹാബിയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. റസൂലുള്ള ചൂണ്ടിക്കാണിച്ച ആ സ്ഥലസും ശരിക്കും ഒന്ന് ഈട് വെച്ച് ശരിക്കും ഒന്ന് കണക്ക് കൂട്ടി. റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയാൽ അത് കളവാകുകയില്ല, അത് സംഭവിക്കും. അവിടെ ഷൈബത്ത്, അവിടെ ഉത്തുബത്ത്, അവിടെ വലീദ്, ഇത് റസൂലുള്ളാഹി പറയുമ്പോ സ്വഹാബത്തിന് സമാധാനമാകുന്നു മദീനക്കാർക്ക്. എന്നിട്ട് മുത്തു ഹബീബ് പറയുന്നു അബൂജാഹിലിന്റെ പേടിയുള്ളവരെ അതാ അബൂജാഹിൽ അവിടെ ചത്ത് കിടക്കും എന്ന് റസൂലുള്ളാഹി വിളിച്ചു പറഞ്ഞപ്പോഴേക്ക് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അത് ശരി, അവിടെ അബൂജാഹിൽ വീഴും എന്നത് ശരിക്കും ആ സ്ഥലം ഇങ്ങനെ കണ്ടുവെക്കുകയാ. എന്നാലോ പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കള്, എല്ലാവരും സുഖമായി. അന്ന് ഇഷാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാരും കിടന്നുറങ്ങുകയാണ്. ആ സമയത്തിൽ അബൂജാഹിലിലെ ആൾക്കാരാണെങ്കിലോ അവർക്ക് പറയണ്ട, അവർക്കറിയാം ഇതിന് മക്കയിൽ നിന്ന് വന്ന ആൾക്കാർ കുറച്ചുള്ളൂ, ബാക്കിയെല്ലാം മദീനക്കാരാ. അബൂജാഹിലിക്ക് അറിയാം മക്കാർ നമ്മളെ പേടിക്കാനാ, നമ്മ എത്രയോ തുള്ളിട്ട് പാടി ചാടി ചൂടി കള്ള് കുടിച്ചിട്ട് തുള്ളിയെങ്കിലും ഹംസ പേടിക്കുവോ? എങ്ങനെ പേടിക്കൂ? ഹംസക്ക് പണ്ടേ അറിയലേ ഈ നാട്ടുകാരെ ഇവരോ. ആ അബൂജാഹിൽ പറയാ ഹംസത്ത് പേടിക്കുവോ? കാരണം പേടിക്കൂല, കാരണം ഹംസാക്കറിയാ ഞങ്ങളോട് കൂടെ പണ്ട് തുള്ളിയ ആളാണ്. അലി പേടിക്കുവോ? അലിയും പേടിക്കല, ആരും പേടിക്കൂല. അവിടെ അധികം ഉള്ളത് മദീനക്കാരാ, ആയതുകൊണ്ട് നാല് അറപ്പെട്ട വെക്കറ, നാല് പാൻഡടിക്ക് തുള്ളി ചാട്, ഇത് കണ്ടിട്ട് ഓരോന്ന് ഹാർട്ട് ഫെയിലായിട്ട് മരിച്ചു പോകട്ടെ എന്നായിരുന്നു അബൂജാഹിലിന്റെ നിയത്ത്. അവരവിടെ കള്ളും കുടിച്ച് പാട്ടും പാടി കളിക്കുമ്പോ നബിയും സ്വഹാബത്ത് നല്ല ടെൻഷൻ ഇല്ലാതെ വറക്കില. എന്നാലോ പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, നോമ്പ് പിടിച്ചിട്ട് തളർന്ന് ഭക്ഷണമില്ലാതെ ആ ചൂട് വെയിലത്ത് നടന്നു വന്ന വന്യരായ സ്വഹാബത്തിലേക്ക് അന്ന് രാത്രി അതാ എല്ലാവർക്കും പരമുറ്റിക്കിനാവിൽ പറ്റി ജനാബത്ത് കുളിയെ ചിലർകളിൽ പാടനിത്തിറയാൽ ഉണരവ നീർക്കുളിഫതിനായി. അന്ന് രാത്രി കിടന്നുറങ്ങിയപ്പോൾ കഥയിൽ കാണുന്നു, കവി പറയുന്നു ബഹുമാനപ്പെട്ട ബദരിങ്ങൾക്കതാ എല്ലാവർക്കും ജനാബത്തുണ്ടായി എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ ശലനമുണ്ടായി, മനയ്യ പുറപ്പെട്ടു. അത് സ്വപ്നത്തിലാണെങ്കിലും ഉണർച്ചയിലാണെങ്കിലും കുളിക്കൽ നിർബന്ധമാകുന്നു. അങ്ങനെ സുബഹി വാങ്ങിന്റെ സമയമായപ്പോ സ്വഹാബത്ത് എഴുന്നേറ്റ് അള്ളാഹുവിന്റെ റസൂല് നിസ്കരിക്കാൻ വേണ്ടി വിളിക്കുമ്പോ അവർ പറയുന്നു യാ റസൂലല്ലാ ഞങ്ങൾ നിസ്കരിക്കാൻ തയ്യാറില്ല നബിയെ, കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ജനാബത്തുകാരാണ് നബിയെ, ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുളിക്കാൻ വെള്ളമില്ലല്ലോ, ആയതുകൊണ്ട് ഹബീബെ ഞങ്ങൾക്ക് വെള്ളം തരണമെന്ന് റസൂലുള്ളാഹി തങ്ങളോട് കൈ നീട്ടി പറഞ്ഞപ്പോഴേക്കാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രണ്ട് കരവും അതാ മേൽപോട്ട് ഉയർത്തിട്ട് ആ ബദർ എന്ന് പറയുന്ന രണാകണത്തിന്റെ അഥവാ സഹൂദിയിൽപ്പെട്ട ആ ബദർ എന്ന് പറയുന്ന മരുഭൂമി എല്ലാവർക്കും അറിയാമല്ലോ, ഒരു തുള്ളി മഴ കാരണമെങ്കിൽ വളരെ പിരിശമായിരുന്നു. അങ്ങനെയുള്ള ആ ബദറിൽ വെച്ചിട്ട് ആ മലയുടെ മുകളിൽ
മുകളിൽ വെച്ചിട്ട് ആള് കത്തുന്ന തീപ്പൊരിയുള്ള കാറ്റിന്റെ മധ്യത്തിൽ വെച്ചിട്ട് റസൂലുള്ളാഹി തങ്ങൾ കരം ഉയർത്തിട്ട് പറഞ്ഞു, അർഹമു റാഹിമിനായ അല്ലാഹ്, എന്റെ സ്വഹാബത്തിന് നീ വെള്ളത്തിനെ തരണേ അല്ലാഹ്, നിന്റെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി ഖിയാമനാൾ വരെ നിന്റെ ദീനിനെ കാക്കാൻ വേണ്ടി എല്ലാത്തിനെയും വിട്ടിതാ മുന്നോട്ട് വന്ന സ്വഹാബികളാണ്, അവർക്ക് നീ മടയെ തരണേ അല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സുബഹിയോടടുത്ത സമയത്ത് രണ്ട് കരവും ഉയർത്തിട്ട് ഇങ്ങനെ ദുആകളോടുകൂടെയാണ് ലോകത്തിൽ നിന്ന് മഴ തുള്ളികൾ അതാ തായോട്ട് വീടാൻ വേണ്ടി തുടങ്ങി. കാർ മേഘങ്ങൾ ഇടിച്ചു, ഇടികൾ മുട്ടി, മിന്നറിഞ്ഞ് പെട്ടെന്ന് ബദർ നാട്ടിലോടുകൂടെ ഒരു കൊടും കാറ്റ് അങ്ങ് അടിച്ചു പോകുകയാ. ഈ കാറ്റുക്ക് തന്നെ അബുജാഹിലും ആൾക്കാർ ഞെട്ടി ഉണർന്നു പോയി. ഇതെന്താ കാണുന്നത്? ഖിയാമത്ത് നാള്, ഇവിടെ മഴ ഇപ്പോ എന്ത് ചെയ്യുമെന്ന് നോക്കുമ്പോ ഭയങ്കരമാകപ്പെട്ട മഴയാ. അബുജാഹിലും ആൾക്കാർ കുണ്ടിലുള്ളത് താഴെ ആ നല്ല ഉഷാറായിട്ടിരുന്നിട്ടുണ്ട്. മഴ വന്നപ്പോ മേൽഭാഗത്തിലുള്ള മലയുടെയും കുന്നിന്റെയും സാർവ വെള്ളങ്ങളൊക്കെ വലിച്ചിട്ട് അബുജാഹിൽ ആ ഭാഗത്തേക്കും ആൾക്കാരുടെ ഭാഗത്തേക്ക് പോകുമ്പോ നബിയും സുഹാബത്തും നല്ല വണ്ണം കുളിച്ച് എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ, സുഹാബത്ത് നിങ്ങളെല്ലാവരും കൂടി ഈ മഴയുടെ വെള്ളത്തിന് ഒരു ഹൗളാക്കിട്ട് നിങ്ങൾ തടഞ്ഞു നിർത്തണമെന്ന് പറഞ്ഞപ്പോ കാട്ടു കല്ലുകളൊക്കെ കൊണ്ടുവന്ന് സുഹാബികള് വലിച്ചു വരുന്നതായ ആ സ്ഥലത്തിനൊക്കെ ഒരു ഹൗളുണ്ടാക്കി, ഒരു തടാകമുണ്ടാക്കി, ഒരു ടാങ്കി ഉണ്ടാക്കി വെള്ളമൊക്കെ സ്റ്റോക്ക് ചെയ്യുകയാണ്. അപ്പോഴാണ് പ്രിയ നിറഞ്ഞ സുഹൃത്തുക്കളെ, ചൊരിന്ത് മതിറത് പരന്തനരുളിനാൽ ഉരം പെരും കത്തറാൽ ചതുർ പുരമ്പനും ജനും അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ നിർദ്ദേശപ്രകാരം ഒന്നരായ സ്വഹാബത്ത ബദറിൽ വെച്ചിട്ട് ഒരു ഹൗള് ഇങ്ങനെ റെഡിയാക്കി. പ്രിയ നിറഞ്ഞ സുഹൃത്തുക്കളെ, ആ ഹൗളിൽ വെള്ളം സ്റ്റോക്ക് ചെയ്ത് ഈ ഹൗളിന്റെ കാരണം കൊണ്ടാണ് ഇനി യുദ്ധം തുടങ്ങാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് നബിയും സുഹാബത്ത് സുബഹി നിസ്കരിച്ച് റാഹത്തായിട്ട് എല്ലാവരും ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. കഥയുടെ നല്ല ഭാഗങ്ങളൊക്കെ നാളെ മുതൽ പറയുവാനും കേൾക്കുവാനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ശബ്ദത്തിന്റെ തകരാറെല്ലാം ഉള്ളത് കൊണ്ടാണ് കുറച്ച് 5 മിനിറ്റ് മുന്നേ നിർത്തി. അള്ളാഹു തആല തങ്ങൾക്കും അങ്ങനെ നല്ല ജലദോഷം എല്ലാം പിടിച്ചിട്ട് പാടാനെല്ലാം കുറച്ച് കഷ്ടമുണ്ട്. ഇൻഷാ അല്ലാഹ് രണ്ടാളും ഒരേപോലെ ആയിട്ടുണ്ട്. നാളെ അള്ളാഹു തആല നല്ലവണ്ണം പറയുവാനും കേൾക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.